അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് ശക്തമായ മാധ്യമം കൂടിയേ തീരൂ. സമീപകാലങ്ങളിലെ സഭയുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് ദീപികയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് സഭാവിശ്വാസികളും അല്ലാത്തവരും പറഞ്ഞു കേൾക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ദീപിക പത്രം എന്നൊക്കെ ശക്തമായിരുന്നു, ആ കാലഘട്ടത്തിലൊക്കെയും സഭ ശക്തമായിരുന്നു, സുരക്ഷിതമായിരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. ഒരു രാജ്യത്തിന് സൈന്യം പോലെയാണ്, കത്തോലിക്ക സമുദായത്തിന് 133 വർഷം പഴക്കമുള്ള സഭയുടെ ജിഹ്വയായ ദീപിക പത്രം 100 കണക്കിന് കോളേജുകളേക്കാൾ, 1000കണക്കിന് സ്കൂളുകളേക്കാൾ പൊതുസമൂഹത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്, സർക്കാരുകളെ സ്വാധീനിക്കാൻ കഴിയുന്നത്, പൊതുജന മനസാക്ഷി രൂപീകരിക്കാൻ കഴിയുന്നത് ശക്തമായ ഒരു മാധ്യമം നമ്മുടെ കയ്യിലുള്ളപ്പോഴാണ്. ആ മാധ്യമത്തെ ശക്തിപ്പെടുത്താൻ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമായി അവരുടെ സാന്നിധ്യം അടയാളപ്പെടുത്തുന്ന സ്വത്വബോധമുള്ള, സഭാസ്നേഹമുള്ള എല്ലാ സമുദായ നേതാക്കന്മാരെയും ഞാൻ വളരെ വിനീതമായി അവരുടെ ശ്രദ്ധ ഇക്കാര്യത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ സമ്മേളനത്തില് ദീപികയുടെ അപ്പെക്സ് ബോഡിയുടെ ചെയർമാൻ അഭിമന്യ ആലഞ്ചേരി പിതാവുണ്ട്, ദീപിക കമ്പനിയുടെ ചെയർമാന് ഡോക്ടർ ക്ലീറ്റസ് ഉണ്ട്, വൈസ് ചെയർമാന് ഡേവിസ് സാറുണ്ട്, ബോർഡ് അംഗം നമ്മുടെ ഇതിന്റെ കൺവീനർ കൂടിയായ ബെന്നി സാറുണ്ട്. എല്ലാവരുടെയും ചേർന്നുള്ള ഒരുമയോടെയുള്ള പ്രവർത്തനവും പിന്തുണയും പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.